ഏതായാലും നമ്മുടെ കാവ്യ ചരിത്രത്തിൽ മറച്ചു വയ്ക്കപ്പെട്ട, നമസ്കരിക്കപ്പെട്ട പല പല എഴുത്തുകളുണ്ട്. ആ കവിതകളെ വീണ്ടെടുക്കുന്ന ചരിത്ര ദൗത്യം നടക്കുന്ന ഒരു സംരംഭങ്ങളിൽ ഒന്നാണിത്. സണ്ണി കവിക്കാട് അദ്ദേഹത്തിൻ്റെ കവിതയെ, സാംസ്കാരിക സംഭാവനകളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു അവസരത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ മലയാളത്തിലെ ഒരു കവി എന്ന നിലയിൽ ഏറെ അഭിമാനിക്കുന്നു. അതുകൊണ്ട് തന്നെ 2 കവിതകൾ ചൊല്ലാം എന്ന് കരുതുന്നു, പ്രത്യേകിച്ചും മറ്റ് കവികൾ എത്തിച്ചേരുന്നതിന് മുൻപ് സമയമുള്ളത് കൊണ്ട്. ഈ കവിത എഴുതിയതിൻ്റെ പേരിൽ ചില പ്രശ്നങ്ങൾ കേൾക്കുന്നവർക്കും ചിലപ്പോൾ പ്രശ്നം ഉണ്ടാകാറുണ്ട്. ഏതായാലും ഞാൻ ചൊല്ലുകയാണ്. കവിതയുടെ പേര് തെറി. വേലയ്ക്കിടയിൽ വീണുപോയ അപ്പനെ താങ്ങാൻ ഓടിപ്പോയ ദിവസമാണ് തെറി കൊണ്ട് ശരിക്കും തലയ്ക്കടിയേറ്റത്. പണി തീർക്കാതെ അപ്പനെ എടുക്കാനാവില്ലെന്ന്. തീട്ടക്കൊട്ട ചുമന്നോടിയ ദിവസവും അപ്പൻ്റെ ചാവും കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ തലയിൽ എഴുതിയിട്ടുണ്ടോ തെറിയെന്ന് തോന്നിപ്പോയി. ഒപ്പം നടന്നിരുന്ന വഴിയിൽ ഇപ്പോൾ വല്ലാത്ത നാട്ടമെന്ന് കൂട്ടുകാർ. കാണുമ്പോൾ ഓക്കാനിക്കുന്നു കാമുകിയായിരുന്നവൾ. ഇവനും ഇവൻ്റെ അച്ഛനും ഇപ്പോഴും ചുമക്കുന്നത് എൻ്റെയും എൻ്റെ അച്ഛൻ്റെയും തീട്ടമാണെന്ന് കാർക്കിച്ച് തുപ്പുന്നവർ. അന്നിറങ്ങിപ്പോന്ന നേരം മുതൽ തിരിച്ചു പറയാനൊരു തെറി. കൊലയാടി മോന് പകരം മേലനങ്ങാതിരുന്ന് തിന്ന് തൂർന്നോനെ എന്ന് തിരിച്ചു വിളിച്ചാലോ? ചെരയ്ക്കാൻ വന്നതാണോ എന്ന് ചോദിച്ചാൽ ആണെങ്കിൽ എന്താ? സാറിനെ പോലെ കസേരയ്ക്ക് ഇറങ്ങിയിട്ട് കള്ളക്കണക്കെഴുത്തല്ലെന്ന് ഉറക്കെ പറയണോ? പഠിച്ചിരുന്നപ്പോ പട്ടികപ്പെടുത്തിയ ഗുരു ഒരൊന്നാം തരം തെറിയായിരുന്നെന്ന് തിരിയുന്നുണ്ട് ഇപ്പോൾ. വേണ്ടടത്തും വേണ്ടാത്തോടത്തും മയിരിന് പകരം തൈര് വിളമ്പിയ അമ്മതിയാകും. അരയിലുള്ളതൊക്കെ തെറിയാകുന്നത് എങ്ങനാ? അരയിലുള്ളതൊക്കെ തെറിയാകുന്നത് എങ്ങനാ? പൂവിളികൾക്ക് പകരം കു എന്ന് കുത്തി കൂവിയ തീരുമോ? കൂട്ടുകാരി ചോദിക്കുന്നു. ഒത്തിരി ചോദ്യം വേണ്ട കേട്ടോടി ഗ്രഹലക്ഷ്മി മോളെ എന്ന് ഞാനും. ഗ്രഹലക്ഷ്മി നിന്റെ തന്ത, നീ പോടാ മറ്റേ കോലത്തെ ആര്യപുത്ര എന്നവളും. തലയറഞ്ഞു ചിരിക്കുന്നു ഞങ്ങൾ. പന്ന സാറുമാരെ തീരുമോ? പന്ന സാറുമാരെ, കോണയിലല്ല നിന്റെയൊക്കെ മതില് കെട്ടിയ വില്ലയിലാണ് സ്വയം സേവയെന്ന് പറഞ്ഞ തിരിയുമോ? പുതിയ തെറികൾ. പശുത്തള്ളയുടെ ചാണകം മോനെ, ചുവപ്പിലൊളിക്കുന്ന ചരട് കെട്ടി തോരപ്പൻ പഞ്ചായത്ത് ഓഫീസറെ, കള്ള കളക്ടറുടെ പൊന്നുമോളെ, വീർത്ത MLA തന്തയുടെ പുന്നാര മോനെ, പോലീസ് മാമ, വക്കീലോളി, മജിസ്ട്രേറ്റ് മക്കളെ, തന്ത്രി കുമാര, പരമന്ത്രി. പോരാ, മതിയാകത്തില്ല. കണ്ണു പൊട്ടിക്കുന്ന കരളി കൊരുത്ത് പഴുത്ത് കെട്ടുന്ന പോലെ ആവത്തില്ല. നൂറ്റാണ്ടുകൾ കടന്ന് കണ്ടെത്തലുകൾ എളുപ്പമല്ല. മുഹൂർത്തത്തെ മാത്രം ചൂലെടുക്കുന്ന മറ്റേ മഹത്വൃത്തി പോലല്ല. അല്ല, സ്വച്ഛമല്ല ഒരിക്കലും. പെരുപ്പിച്ച 56ന്റെ കണക്കുകൾ ഒരിക്കലും ചേരത്തില്ല. ചന്ദനത്തിൽ കുളിച്ചാലും ചെളിയിൽ കുതിർന്നാലും തീട്ടത്തിന്റെ നാറ്റം, ചാവുമ്പോൾ ചീയുന്നത് ഒക്കെ ഒരുപോലല്ലേ എന്ന് ചെരുപ്പ് നക്കികളോട് ആര് ചോദിക്കും? ഇന്ന് അവസാനത്തേതാന്ന് തോന്നിയ ആൾക്കുഴിയിൽ കുഴഞ്ഞ് നെഞ്ചു പൊട്ടുമ്പോഴാണ് മറന്നുപോയ ഏറ്റവും വലിയ തെറി മനസ്സിലാക്കുന്നത്. അറപ്പ് നിറയ്ക്കുന്ന വാക്ക്, ഏറ്റവും വൃത്തികെട്ട തെറി, ദൈവം. ഇതാണ് തെറി. ഒരു കവിത കൊണ്ട് വായിച്ചു നിർത്താം.
ഇത് എൻ്റെ മറ്റൊരു കാര്യമായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് വിമൻ പോയറ്റ്സ് ഫോറം, കേരള പെൺകവികൾ എന്ന് പറയുന്ന ഒരു വിമൻ പോയറ്റ്സ് ഫോറം ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകളിലാണ്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സണ്ണി കവിക്കാടിനെ പോലുള്ള കവികൾ എത്രയോ പേര് ഉണ്ടാവും, കാണാത്തതും അറിയാത്തതുമായ. അവരുടെ എഴുത്തുകൾ പിന്നീട് ഇതുപോലെ കാലത്തിൽ സഞ്ചരിച്ച് തിരിച്ചു വരും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവയ്ക്ക് ചലനാത്മകതയുണ്ട്, ജീവനുണ്ട്. അത് ആ കാലഘട്ടത്തിലെയും ഈ കാലഘട്ടത്തിലെയും നിലനിൽക്കുന്ന വ്യത്യാസങ്ങൾ, അനീതിക്കെതിരെ ചലിക്കാൻ കഴിവുള്ള, സഞ്ചരിക്കാൻ കഴിവുള്ള, ജീവനുള്ള വരികളായതുകൊണ്ടാണ്. അത്തരം പ്രസിദ്ധമായ വരികളെ വീണ്ടെടുക്കുന്ന അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് മലയാളത്തിലെ സ്ത്രീ കവികളുടെ പ്ലാറ്റ്ഫോമായ കേരള പെൺകവികൾ. ആ ഒരു ചിന്തയോട് ചേർന്ന് നിൽക്കുന്ന ഒരു കവിതയാണിത്. കവിത ചൊല്ലൽ. കവി അരങ്ങ് കണ്ട് പോണ പോക്കിൽ കളിയായി കേറി വന്നൊരാളല്ല ഞാൻ. കവി അരങ്ങ് കണ്ട് പോണ പോക്കിൽ കളിയായി കേറി വന്നൊരാളല്ല ഞാൻ. കയ്യിലുണ്ട് ചുരുട്ടിപ്പിടിച്ച നിലയിൽ സാധനം. ചുളിഞ്ഞ നോട്ടുകൾക്കൊപ്പം വരി നിൽക്കുകയായിരുന്നു കുറച്ചു മുൻപ് വരെ. ഇപ്പോ സാധനം കയ്യിലുണ്ട്. കൈത്തലത്തിലെ വിയർപ്പൊപ്പി നനഞ്ഞു ചുളുങ്ങി. കവിതകളെന്ന് പേരിട്ടവ അച്ചടിപ്പേപ്പറുകളിൽ നിന്നും ഇറങ്ങി നടക്കുന്നു. നീട്ടിയും പതുങ്ങിയും കുറുക്കിയും കുറുകിയും ഉച്ച. കഴുത്തിലും കയ്യിലും മണികൾ ഇലുക്കി കുറി തൊട്ട് കൊമ്പു നീട്ടി പശു. കറങ്ങുന്ന നോട്ടമായൊന്ത് കണ്ണടച്ചു മയങ്ങുന്ന മുതല. അരിമണി കൊത്തി കുണുങ്ങുന്ന തത്ത. നിറങ്ങൾ നീർത്തിയാടുന്ന മയിൽ. ഒറ്റയ്ക്കും വഴി തിരഞ്ഞ് കടുവ. ഉള്ളിലേക്ക് മാത്രം ചുരുങ്ങുന്ന, ചിലപ്പോൾ വാലുകളിൽ കടിച്ചു തമ്മിൽ തന്നെ ചുടലുന്ന പാമ്പുകൾ. ഇവർക്കിടയിൽ മഴയത്ത് നിന്നെത്തിയ തെരുവ് പട്ടിയെ പോലെ എൻ്റെ കവിത. ഇവർക്കിടയിൽ മഴയത്ത് നിന്നെത്തിയ തെരുവ് പട്ടിയെ പോലെ എൻ്റെ കവിത തലകുടഞ്ഞു നിൽക്കുമ്പോൾ തൊട്ടപ്പുറത്തു നിന്നും നോക്കുന്നവളുടെ കണ്ണിലെ തിളങ്ങുന്ന ചൂടേറ്റു. അവളുടെ കയ്യിലുമുണ്ട് കവിത. തലേന്ന് രാത്രിയിൽ കുടിച്ച മദ്യത്തിൽ നിന്നും തികട്ടിയതല്ല. നേരം വെളുക്കും മുമ്പേയുള്ള പണിക്കു പോവലിനും പിന്നെ പഠിക്കാൻ പോണേനുമിടയിൽ പാറുന്ന മുടിയുമായി തിരക്കിട്ടെത്തുന്നത്. ചിറകുകളുണ്ടതിന്. ഞങ്ങളുടെ കവിതകൾ കടലാസുകളിൽ നിന്നും ഇറങ്ങിപ്പോയിട്ട് നിവർന്നു നിന്നുറക്കെ തങ്ങളെ തന്നെ ചൊല്ലുന്നത് നോക്കി നിൽക്കുകയായിരുന്നു ഇതുവരെ. കവിത ചൊല്ലൽ കഴിഞ്ഞു. നന്ദി.